ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം ഇന്ന് നമുക്ക് ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം. അതും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റ്. അപ്പം അത് എങ്ങനെയാന്ന് നോക്കാം. 2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് ലെമൺ ജ്യൂസും ചേർത്ത് ഒന്ന് ചേർത്തിളക്കി വെച്ചു. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ഒരു 3 മീഡിയം സൈസുള്ള സബോള ചെറുതായി ഒന്നരിഞ്ഞ് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. സബോള നന്നായി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇവിടെ എടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചെറിയ ഒരല്ലിട്ട് ഇടിച്ചെടുത്തതാണ്. മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതാണ്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് സബോള മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കാന്താരിമുളകാണ്. ഒരു 12 കാന്താരിമുളകോളം ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. കാന്താരിമുളകിന് പകരം പച്ചമുളക് ചേർത്താലും മതി. ഇനി നമുക്ക് ഈ മസാല നന്നായി ഒന്ന് മൂക്കുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴിഞ്ഞു വന്നു. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് 2 മീഡിയം സൈസുള്ള തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കണം. തക്കാളി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ തക്കാളിയും മസാലയും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളകുപൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം. 3.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളകുപൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ മല്ലിപ്പൊടിയാണ് നമ്മൾ കൂടുതലായി യൂസ് ചെയ്യുന്നത്. ഇനി മസാല മൂക്കുന്നതുവരെ നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിളക്കാം. അങ്ങനെ നമ്മുടെ മസാലകളെല്ലാം നന്നായി മൂത്ത് ആ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്തിളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കാൻ മറക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ ചിക്കനിൽ നിന്ന് തന്നെ വരുന്ന വെള്ളത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇളക്കാൻ മറക്കരുത്. ഇല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് പരുവമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.